സബീഷ് കുരുതിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 37. മുഖം. കറുപ്പ് കന്ന രാശിചക്രത്തിൽ വെളുപ്പായിത്തീരുന്ന കാലഘട്ടത്തിൻ്റെ തിന്മയുടെ ഭാവം. ശാന്തം. തെല്ലല പോലുമില്ലാതെ സ്വച്ഛന്തമായി ഉറങ്ങിയത്. ഒഴുക്കിൻ്റെ താളം തളം കെട്ടി നിന്നത് മൗനത്തിലായിരുന്നു. രൗദ്രം. ശാന്തതയോടെയാണ് തുടക്കം. വേലിയേറ്റത്തിനിപ്പുറം തിരയൊട്ടടങ്ങാതെ അലറിക്കുതിച്ചെത്തിയതാണ് ഹൃദയം തകർത്ത് ഹൃദയം തണലില്ലാതെ മരൂക്ഷമായി തീർന്നത്. ബീഭത്സം. വെയിൽ കൊണ്ട് കറുത്തപ്പോഴല്ല വരണ്ടുണങ്ങിപ്പോയത്. കോപം കൊണ്ട് ആറിത്തണുത്ത മുഖം മനസ്സിൽ പുനർജനിച്ചപ്പോഴാണ്. സമരം. യുദ്ധമായിരുന്നു ലക്ഷ്യം. അടർന്നു വീണുറങ്ങിയ നോവിൻ്റെ മുഖം വികൃതമാക്കലായിരുന്നു. സഹനം. ചിറകടിച്ചെത്തിയത് ഊതിക്കെടുത്താനായിരുന്നില്ല, ഊതി ഊതി കോരിത്തരിപ്പിച്ച് മാർഗം ലക്ഷ്യത്തിലെത്തിക്കാനായിരുന്നു. ഗണം. കൂട്ടിക്കിഴിച്ച് എണ്ണി എണ്ണി പെരുക്കിയപ്പോഴാണ് കണക്കുകൾക്കിടയിൽ ആയുധങ്ങൾ യുദ്ധം തുടങ്ങിയത്. കണക്ക്. തോൽവിയിൽ നിന്ന് തുടക്കം. മധ്യസ്ഥതയിലെത്തി ഒടുക്കം വഴുതലാണെന്ന് തിരിച്ചറിഞ്ഞതാണ് ഗുണിതങ്ങളിൽ പിറന്നത്. സ്വപ്നം. രാവുകളിലല്ല പിറന്നത്, രാവണരാത്ത കിനാവുകളിലാണ് മുന്തിരിവള്ളി പോലെ മനസ്സുകളിലേക്ക് ചേക്കേറിയത്. വർഗം. മുഖം നോക്കിയല്ല തീരുമാനിച്ചത്, തൊലി കൊണ്ടൊരാഭാസം കൂട്ടത്തിലൊന്നു കൂടിയപ്പോൾ ശക്തരായതാണ് ഉത്ഭവസ്ഥാനങ്ങൾ കാരണം. തൊഴിൽ. അജ്ഞതയാണ് അഭ്യാസമെന്ന് തെറ്റിദ്ധരിച്ചത്, ഉപാധികളിൽ മുഖം മിനുക്കി വെളുങ്ങനെയായി തീർന്നത്. ഇണ. തോൽവികളിൽ കറുപ്പ് പടർന്നത് സന്തത സഹചാരിയെ മാറ്റി ആത്മവിശ്വാസം ശുദ്ധീകരിച്ച് പ്രതിഷ്ഠ നടത്തിയപ്പോഴാണ്. പ്രതിഷ്ഠ. കല്ലിലാണെന്നെ ഇരുത്തിയത് എന്ന ബോധ്യം കൊണ്ടാണ് യാത്ര ആരംഭിച്ചത്. ദാഹം മനസ്സിനകമെന്ന തിരിച്ചറിവാണ് ജീവനുള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിയത്. വിഗ്രഹം. വെറുമൊരു കല്ലല്ല ഹൃദയം എന്ന തിരിച്ചറിവാണ് ജീവനെ മനസ്സിലേക്ക് ആവാഹിച്ച് സത്യത്തെ സ്വരൂപത്തിൽ പ്രതിഷ്ഠിച്ചത്. ദൈവം. വിശുദ്ധതയിൽ തെളിഞ്ഞ് ഒറ്റുകാരെ ഉയരത്തിൽ പ്രതിഷ്ഠിച്ച് മണ്ണിന് മേലൊരു കവചമായി മാനുഷ്യ ജന്മത്തിൻ്റെ സംരക്ഷണ കവചമായി തീർന്നത്. ഭക്തി. ഒരു വരം കൊണ്ട് വരച്ച് നെറ്റിയിൽ ഭസ്മക്കുറി, അത് തൊടുകുറിയായി ഹൃദയത്തിൽ വളരുമ്പോൾ മനമാകെ പൂത്തു തളിർക്കുന്നു. മുറിവ്. നൊമ്പരപ്പെടുത്തിയതല്ല, നോവിച്ചതിന് കാരണം നോവ് കൊണ്ടൊരു കൊട്ടാരം തീർത്ത് മുറിവിന് ആഴം തീർത്തതാണ്. ആഴം. മുറിവിൽ ആഞ്ഞിറങ്ങി വേദനയ്ക്കിടയിലെ കല്ലുകടിയായതാണ് നൊമ്പരം ഉടലിൽ പടർന്നു കയറിയത്. താളം. ആടിത്തിമിർത്തത് പഞ്ചാഗ്നിയിൽ, തുള്ളിയായി കിതച്ചത് 14 ഉലകത്തിൽ, ഒടുവിൽ ശ്രുതിയിലലിയുമ്പോൾ തേജസ്വിയാകുന്നത്. ത്വര. ദാഹനീരിന് തേടി അലഞ്ഞത്, പല താളഭംഗങ്ങൾക്കിടയിൽ തെളിഞ്ഞൊടുവിൽ താളത്തിൽ ലയിക്കുന്നത്. വേഗം. കണ്ണ് ചിമ്മാതെ പോയതിലല്ല, കാഴ്ചകൾ തിരിച്ചറിയാതെ യാത്ര തുടങ്ങിയതുകൊണ്ടാണ് കാലുകൾക്ക് നീളം കുറഞ്ഞത്. വാച്ച്. തമ്മിൽ മത്സരമായിരുന്നു എപ്പോഴും. ഓടിയെത്താൻ കൊതിച്ചപ്പോഴൊക്കെ മുന്നിലെത്താൻ കൊതിക്കാത്തവർ മുൻപന്തിയിലെത്തിയതുകൊണ്ടാണ് ശാശ്വതമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. ക്ലോക്ക്. വലിപ്പച്ചെറുപ്പം പണ്ട് മുതലേ എന്നും ഹരമായിരുന്നു. കീഴടക്കാൻ തുടങ്ങിയപ്പോഴൊക്കെ കീഴടങ്ങാൻ തയ്യാറല്ലായിരുന്നു ശത്രു ഓരോ നിമിഷവും. പാവ. കണ്ടു ചിരിക്കാൻ ഉടുത്തൊരുങ്ങി നിന്നതുകൊണ്ടല്ലേ ലോകം തലകീഴ്മേൽ മറിഞ്ഞിട്ടും അന്ധരുടെ താവളമായി മാറിയത്. സ്മാരകം. ജീവിച്ചപ്പോഴൊന്നും വേണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ചെയ്യാത്തവർ കുഴിക്കുള്ളിൽ മൂടപ്പെട്ടപ്പോൾ ചിരഞ്ജീവികളായി പ്രതിമകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ചിതാഭസ്മം. ജനിച്ചത് മണ്ണിൽ നിന്നായിരുന്നു, മണ്ണിൽ ചവിട്ടി മണ്ണിനെ വിറ്റ് മണ്ണിലേക്ക് തന്നെ പോകുന്നത് ഒരു അത്ഭുതമായിരുന്നു. കായൽ. പേരിലൊരു ശലഭജന്മം, നിറം കൊണ്ട് അതികായൻ, മേന്മ കൊണ്ട് സമതുല്യൻ, എന്നിട്ടും പിടിപ്പരിൽ താണുപോയി. വള്ളം. കര കാണാ കടലുകൾ താണ്ടാനാണ് നിയോഗം. കാറ്റും കോളുമേറ്റ് നോവുമ്പോഴും തീരങ്ങൾക്കപ്പുറം വിലക്കേർപ്പെടുത്തിയത് അറിഞ്ഞില്ല.